ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു വൈഡ് ആംഗിൾ റിവ്യൂസ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്ന ചോദ്യം വേറെ ഒന്നുമല്ല, നമ്മുടെ WHO ചീഫ് കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്ത് കൊറോണയുടെ ഇപ്പം ഉള്ള ഫേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല ഘട്ടങ്ങളിൽ കൂടിയാണ് നമ്മൾ ഇപ്പോൾ കൊറോണയെന്ന് നമ്മൾ ഫേസ് ചെയ്തേക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് മോഡറേറ്റ്, മേ ബി മീഡിയം അല്ലെങ്കിൽ എബവ് മീഡിയം, ഇങ്ങനത്തെ സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ്, ഇപ്പോൾ ഉള്ള സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്സിലറേഷൻ ഫേസിലാണ്. ആക്സിലറേഷൻ ഫേസ് നമുക്ക് എല്ലാവർക്കും അറിയാം, പൂർവാദ്യം ശക്തിയോടുകൂടി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ടൈമിൽ. ഇത് എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നാലും കറക്റ്റായിട്ട് പറയാൻ ആർക്കും പറ്റുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 21st ജൂണിലാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ശരിക്കും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളെല്ലാവരും നമ്മുടേതായ രീതിയിലൊക്കെ കരുതലോടുകൂടി ഇരിക്കണം എന്നാണ് WHO ചീഫ് കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തേക്കണം. പക്ഷേ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഒരു മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്ന് കണ്ടെത്തിയത് ഗ്ലെൻമാർക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അപ്പോൾ ഈ ഗ്ലെൻമാർക്ക് എന്ന് പറഞ്ഞ കമ്പനി എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ കഴിഞ്ഞ 2-3 മാസമായിട്ട് ഇതിനോട് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുക. ടെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതി എന്ന് പറഞ്ഞാൽ രാത്രിയില്ല പകലില്ല എന്ന രീതിയിൽ ടെസ്റ്റ് ചെയ്ത് അവസാനം അവരൊരു ടാബ്ലറ്റ് കണ്ടെത്തിയിരിക്കണം. അപ്പോൾ ഈ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ മൈൽഡ് ആൻഡ് മീഡിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റാർട്ടിങ് ഫേസിലുള്ള ഒരു കൊറോണ പേഷ്യൻറ്റും അതേപോലെ മീഡിയം ഫേസിലുള്ള കൊറോണ പേഷ്യൻറ്റും ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മരുന്നും കൊണ്ട് എഫക്റ്റ് ഉണ്ടാവും എന്ന് പറയണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഭേദപ്പെട്ടെങ്കിലും ഇതിന് ചെറുക്കാനുള്ള ശക്തി അവർക്ക് കിട്ടും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അപ്പോൾ ഈ മരുന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ഭാഗമായിട്ട് 150 പേരിലാണ് ആദ്യം സാമ്പിൾ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ സാമ്പിൾ ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അവർക്ക് 90 കേസസ് മൈൽഡും അതേപോലെ തന്നെ 60 കേസസ് മോഡറേറ്റും ഈ ഒരു കാറ്റഗറി എടുത്തിട്ടാണ് ഇവർ ചെയ്തത്. അപ്പോൾ ഇത്രയും ഈ 150 പേരിൽ ചെയ്തപ്പോൾ ഇവർക്ക് 88% പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടിയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചെറുത്ത് നിർത്താൻ, ഈ വൈറസ് മേത്ത് സ്പ്രെഡാവാത്ത രീതിയിൽ ചെറുത്ത് നിർത്താനുള്ള ആ ഒരു പവർ ഈ ഒരു ടാബ്ലറ്റിനുണ്ടെന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ ടാബ്ലറ്റാണ്, ഇഞ്ചക്ഷനോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ മെയിൻ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ആയാലും ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ആയാലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ വളരെ വളരെ സുഖമാണ്. കാരണം ഈ ഇഞ്ചക്ഷനൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ഒരു ഹെൽത്ത് സെൻറ്ററിലേക്ക് വിളിച്ചിട്ട് നാട്ടുകാരേക്ക് വിളിച്ചിട്ട് വന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്യേണ്ട അവസ്ഥയാണ് ഇങ്ങനത്തെ ടൈമിൽ. അത് ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ലാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് സംഭവം എല്ലാവർക്കും വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതിൻ്റെ കോഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 14 ദിവസം ഒന്നും കഴിക്കേണ്ട, ഒരു ദിവസം 4 നേരം വെച്ച് കഴിക്കണം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാബ്ലറ്റിൻ്റെ റേറ്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടാബ്ലറ്റിന് 103 രൂപയാണ്. ഒരു ടാബ്ലറ്റ്, ഒരു ബോട്ടിലല്ല, ഒരു ടാബ്ലറ്റിന് 103 രൂപ. അപ്പോൾ ഗവൺമെൻറ്റായിട്ട് ഇവരിപ്പോൾ ടൈപ്പ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് എഫക്റ്റീവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇത്രയും കോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എത്ര ശതമാനം ആൾക്കാർക്ക് ഇത് കഴിക്കാൻ പറ്റും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ശരിക്കും പറഞ്ഞാൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. സാധാരണക്കാർക്ക് വെറുതെ എടുത്ത് കഴിക്കാൻ പറ്റില്ല. ഇത് പ്രതിരോധമായിട്ട് നമുക്കിപ്പോൾ പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും അസുഖം വരുകയാണെന്നുണ്ടെങ്കിൽ പ്രതിരോധമായിട്ട് നമ്മൾ ഒരു കുറേ ഗുളിക എടുത്ത് കഴിക്കും. പക്ഷേ അത് പ്രതിരോധമല്ല, ഇത് വന്നതിന് ശേഷം മാത്രം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ടാബ്ലറ്റാണത്. ഇതിന് മുമ്പ് ഇത് വന്നേക്കാൾ മുമ്പ് കഴിച്ച് നമുക്ക് സേഫായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം, ഇതിൻ്റെ എഫക്റ്റീവ് ഡേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഫംഗ്ഷൻസ് നമ്മുടെ മേത്ത് കാണിച്ചോളൂ. 4 ദിവസം ഇതിൻ്റെ കോഴ്സ് നമ്മൾ ചെയ്താൽ മതി, ഇതിൻ്റെ മേത്തേക്കുള്ള എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് 4 ദിവസം അറിയാൻ പറ്റുന്ന പറയണം. ഈ ഗുളികളോടൊപ്പം തന്നെ ഇപ്പോൾ UK വേറൊരു ടാബ്ലറ്റ് ഇതേപോലെ തന്നെ സിംറ്റംസ് അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ചെറുപ്പനിൽപ്പ് സാധ്യമായിട്ടുള്ള ഒരു ഗുളിക UK ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ട്രൈ ചെയ്താലും ഇപ്പോഴും ഒരു 100% റിസൾട്ട് ആർക്കും ഇത് ഇന്ന് ക്യൂറായിട്ടുള്ള റിസൾട്ട് ഇപ്പോൾ നിലവിൽ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നൊരു വാസ്തവം തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ടെസ്റ്റുകൾ വരട്ടെ. ഇതിപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൈൽഡ് ആൻഡ് മീഡിയം കേസൊക്കെ നമുക്ക് ചേർത്ത് നിർത്താനുള്ള കഴിവും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് എടുത്ത് മാറ്റാനുള്ള കഴിവുകളും നമുക്ക് നമ്മുടെ സയൻറ്റിസ്റ്റുകളും അതേപോലെ റിസർച്ചുകളൊക്കെ എത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ നിങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബർ ബെല്ലൈക്കൻ ഹിറ്റ് ചെയ്തേക്കാം. ഇങ്ങനത്തെ ഒരുപാട് ഇൻഫർമേഷൻ ഡെയിലി നിങ്ങളിലേക്ക് വരുന്നതാണ്. താങ്ക് യു, താങ്ക്സ് ഫോർ വാച്ചിങ്.